ബ്രോ ഇവിടെ എന്തൊക്കെയോ തപ്പുന്നുണ്ട് ബ്രോ. അവന്റെ ഒരു സാധനമാണ് മപ്പ് എന്ന് പറയുന്ന ഒരു സാധനം. എന്റെ പൊന്ന് പറ്റ മരം പ്ലാവാണ് ബ്രോ. ആന വരുന്നതിന് ചെറിയൊരു പടക്കനടിച്ചിട്ടുണ്ട്. ഇതെന്താണ് നിനക്ക് അട്ടകൃഷി വല്ലതും ഉണ്ടോ? ഓക്കെ അത് കഴിഞ്ഞു. Let's go ദേ ബ്രോ അവിടെ പോയിട്ടുണ്ട്. എന്താണ് ബ്രോ അങ്ങനെ ഒരു വൈബ്? ആനയുണ്ടോ? പോട്ടെ പോട്ടെ പോട്ടെ, ആനയൊന്നുമില്ല പോട്ടെ. നീ ആ ബാഗ് എടുത്ത് തുളത്തിട്ടേ. സിഗരറ്റ് വെച്ചാ പട്ടി പോന്നെ. ബ്ലോഗിലിട്ടാ കുഴപ്പമുണ്ടോ സിഗരറ്റ് വലിക്കണേ? ആ എന്നാ പിന്നെ പുകയോടല്ലേ. ഗൈസ് ഞാൻ ഈ പുകയിൽ നിൽക്കുന്നേ ഉള്ളൂ, ഇവനായിട്ട് പുക വലിക്കണേ. പോട്ടെ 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 പോട്ടെ. അത്ര ആഴുണ്ടോ? നല്ല ആഴുണ്ടോ? ഗൈസ് എന്റെ ദൈവമേ, അയ്യോ അത്യാവശ്യം ആഴുണ്ടോ ഗൈസ്. സീനാണ്, നല്ല തെന്നലുണ്ട്, ചെറുതായിട്ടേ സൂക്ഷിക്കേണ്ടതുണ്ട് ഗൈസ്. ഇത് അതേ നോക്കി വഴുക്കലാണ്, നല്ല വഴുക്കലാണ്. എന്ന് വെച്ചാൽ ഇതുണ്ടോ ഇങ്ങനെ തെന്നി പോകുന്ന രീതിയിലുള്ള ഇത്തരം വഴുക്കലുണ്ട്. നോക്കിപ്പോയില്ലെങ്കിൽ തെറ്റി വീഴും. വീഡിയോ കാണുന്ന ആരും അനുകരിക്കരുതേ. സത്യത്തിൽ എന്താ പറയുക, മുക്കാലാവുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. സമയം 6:30 ആവുന്നുണ്ട്. ഇത് എന്താണെന്ന് അറിയത്തില്ല കേട്ടോ ഗൈസ്. ഇത് നമ്മുടെ ഇത് എന്താണ് കിളിയാന്ന് എനിക്ക് തോന്നുന്നത്. മച്ചാന്മാരെ നമ്മളങ്ങനെ ഫൈനലി നമ്മുടെ വെള്ളത്തിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ബ്രോ ഇവിടെ എന്തൊക്കെയോ തപ്പുന്നുണ്ട് ബ്രോ. എന്താണ് ബ്രോ അവിടെ വീഡിയോ വെച്ചേക്കാണോ? അളിയനോട് ഗൈസ് ആയിട്ട് വന്ന് നിപ്പുണ്ട് ഗൈസ്. മച്ചാന്മാരെ നമ്മൾ വന്നത് ദേ ഈ വഴിക്ക് കേട്ടോ. ഈ വഴിക്ക് വന്ന് നമ്മൾ നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ വന്നിട്ടുണ്ട്. ദേ കാണുന്നതാണ് വെള്ളച്ചാട്ടം. അങ്ങോട്ട് പോകാനായിട്ട് ഉണ്ട്. ഇവിടെയും വഴി ഇങ്ങനെ ഭയങ്കര ചെറിയ രീതിയിൽ വഴുക്കലായിട്ട് കിടക്കുകയാണ്. നോക്കിപ്പോയില്ലെങ്കിൽ തെന്നിപ്പോവും. വൈദ്യുത സ്ഥലം കേട്ടോ. പക്ഷെ വന്നത് ഇച്ചിരി ലേറ്റായിപ്പോയി, എന്നാലും കൊള്ളാം, നൈസായിട്ടുണ്ട്. ഇവിടെയൊക്കെ ചാടി കുളിക്കും ഒക്കെ ചെയ്യാം. നൈസ് വൈബാണ് അത്. നമ്മൾക്ക് ഓ പൊളിയായിട്ടുണ്ട്, പൊളിയായിട്ടുണ്ട് കിടക്കൽ. വേണ്ടാ മപ്പാണോ ഗൈസ്? അവൻ്റെ ഒരു സാധനമാണ് മപ്പ് എന്ന് പറയുന്നൊരു സാധനം. മപ്പതാണ് പുള്ളി എല്ലാം പറയണേ. മപ്പ് മപ്പേ കേട്ടോ. ഇവിടെ പോപ്പ കൊണ്ടുവച്ചിട്ടുണ്ട്, ആരെ കുളിച്ചിട്ട് ബാക്കി വെച്ചിട്ട് പോയിക്കാണ്. ഇതേ പ്രദേശമല്ല, ഈ കാണുന്ന പ്രദേശങ്ങളിലെല്ലാം ആന ഉണ്ടെന്നാണ് സത്യം പറയുന്നത്. ഇവിടെ തന്നെയല്ല, എല്ലായിടത്തും. നമ്മുടെ ബാഗ് ഇവിടെ അനാഥനായിട്ട് നമ്മൾ തൂക്കിയിട്ടുണ്ട് ഗൈസ്. മച്ചന്മാരെ നമ്മൾ ഫൈനലി നമ്മുടെ സ്വന്തം തോട്ടിക്കാട്ടിലിട്ട്, തോട്ടിക്കാട്ടിലല്ല നമ്മുടെ സ്വന്തം പ്ലേസിൽ വന്നിട്ടുണ്ട്. ഈ സ്ഥലത്തേക്കായിരുന്നു നമ്മൾ വന്നോണ്ടിരുന്നത്. ഈ കാണുന്ന ഒരു കാടിൻ്റെ ഉള്ളിലെ ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മൾ വന്നോണ്ടിരുന്നത് മച്ചന്മാരെ. ചെറിയ ടാസ്ക് ഉണ്ട്, വന്ന വഴി നിങ്ങൾ കണ്ടല്ലോ, ചെറുതായിട്ട് ടാസ്ക് ഉണ്ട്. പക്ഷേ പകലൊക്കെ മഴയുള്ളപ്പോൾ ഇത് കൂടെ എങ്ങനെ വരുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. മഴയുള്ളപ്പോൾ ഇത്രയും ടാസ്ക് കയറി വന്നു കഴിഞ്ഞാൽ വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷെ വീണാലും നല്ലൊരു സ്ഥലം, അടിപൊളി സ്ഥലമാണിത്. സത്യത്തിൽ എൻ്റെ ഒരു ഇതെടുക്കാൻ, വീഡിയോ എടുക്കാൻ വേണ്ടി പോയതായിരുന്നു. പക്ഷേ ആനയുടെ ഒരു സൗണ്ട് ഞങ്ങൾ അവിടെ നിന്ന് കേട്ടു. ഡാ ഡാ വാടാ, ചെറിയ പേടിയാവുന്നുണ്ട് കേട്ടോ ഗൈസ്. നേർ ആനയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് മച്ചാമാരെ. ഇല്ലല്ലോ, ഉറപ്പാണോടെ? നമുക്ക് വേറെ ഒന്നും ചെയ്യാല്ലേ. നമ്മൾ വന്ന വഴി ഓടാൻ നിന്ന അതേ വഴിക്ക് നമ്മൾ ഓടേണ്ട വരും. അതാണൊരു പേടി, നല്ല പേടിയുണ്ട് ഇവിടെ നിൽക്കാനായിട്ട്. സത്യം പറഞ്ഞാൽ ഇവിടെ ഇരുട്ടിക്കഴിഞ്ഞാൽ ആനയേതാ നമ്മളേതാന്ന് മനസ്സിലാവാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. ഇവിടുന്ന് വരാൻ ചാൻസ് ഉണ്ടോ ബ്രോ? ഇവിടെ ആന വെള്ളം കുടിക്കാൻ വന്നതെന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. ഇവിടെ അല്ലേ? പക്ഷെ എന്താ ചെയ്യുക, എനിക്കൊന്നും അങ്ങോട്ട് പേടി കിട്ടുന്നില്ല. ഏതായാലും നമ്മൾ ഇച്ചിടെ നേരത്തെ നമ്മൾ വരണ്ടായിരുന്നു അച്ഛന്മാരെ. നോക്കേതായാലും ജലിച്ച് പോരും. ഒരുത്തനും കൂടെ വരാട്ടോ, അവൻ ഇനി എപ്പോഴാ വന്നെ എനിക്ക് മനസ്സിലാവുള്ളൂ. ഇനി എന്തിനു വന്നെ അവൻ ഈ രാത്രി ഇനി ഒന്നും കാണാൻ പറ്റാതെ. ആ നോക്കാതായാലും ഗൈസ്. ഷോ ഡോ ആരെ, നമ്മുടെ കൂട്ടുകാർ അവിടെ നിന്ന് വരുന്നുണ്ട്. നമുക്ക് ആന വന്ന് ഇപ്പം ആനയുടെ സൗണ്ട് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു ഇതേ ഭാഗത്തു നിന്ന്. ഇപ്പം താഴെ എൻ്റെ നമ്മൾ ചെരുപ്പ് വെച്ച സ്ഥലത്ത് എൻ്റെ കൂട്ടുകാർ ചെയ്തുണ്ടോ? എൻ്റെ കൂട്ടുകാർ അവിടെ നിന്ന് ഇതേ കയറി വരുന്നുണ്ട്. അവൻ തന്നെ കേട്ടോ, എന്നെ അവൻ തന്നെയാണോ എന്നെ. അപ്പോൾ അവനക്ക് ഇവിടുത്തെ കാര്യങ്ങൾ അറിയാം. പക്ഷെ ആന സൗണ്ട് ഉണ്ടാക്കിയത് അവന് മനസ്സിലായി. അവൻ ചോദിച്ചു ആന ഒച്ച വെക്കുന്നത് നിങ്ങൾ കേട്ടില്ലാന്ന് ചോദിച്ചു. ഞങ്ങൾ അത്യത്തി സത്യം പറഞ്ഞാൽ വരണ്ടാണ് നിൽക്കണേ. ആന ഓടാ, നിനക്കെങ്ങനെ മനസ്സിലായി മരം മറക്കണ്ടെന്ന്?
നമ്മുടെ ചെക്കൻ വന്നേടാ, നീ സൗണ്ട് കേട്ടോ ആനയുടെ, കേട്ടോ നീ ആനയുടെ സൗണ്ട് കേട്ടില്ലേ? ഞങ്ങൾ ഇവിടെ നിന്നപ്പോ കാന്ന് പറഞ്ഞേ, എബി ഞാനും കൂടെ ഓടി മാറിക്കണ വാങ്ങത്. എന്റെ പൊന്നു മച്ചമരം പ്ലാവാണ് ബ്രോ. മാവല കണ്ടം പോയപ്പോ ആനയെന്ന് പറഞ്ഞു ബ്രോ ഓടിയത് ഓർക്കണ്ടോന്ന്? ഇങ്ങോട്ടോ വണ്ടിയോ ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് വരാനോ? അവിടം വരെ വണ്ടി വരുന്നേ? ഇവന്മാരെന്നൊക്കെ പറയണേ, കൺഫ്യൂഷൻ ആയല്ലോ എന്റെ ഗൈസ് ഫുള്ള്. ഗൈസ് അവിടെ അവന്റെ വണ്ടിയും കൊണ്ട് വന്നിട്ടുണ്ട്, നമ്മൾ നേരത്തെ ഇത് വെച്ചെടുത്ത്. പക്ഷെ അവൻ ഇങ്ങോട്ട് കൊണ്ടുവരും എന്ന് പറഞ്ഞോണ്ടിരിക്കണേ, ഇവന് പ്രാന്താണോ? എടാ അവൻ ഇങ്ങോട്ട് കൊണ്ടുവരൂടാ. ഗൈസ് നമ്മൾ നേരത്തെ കേട്ട സൗണ്ട് നിങ്ങൾ കേട്ടിണ്ടാവൂല്ലോ സത്യം പറഞ്ഞാൽ. ആ സൗണ്ട് കാര്യം എന്നാന്ന് വെച്ചാൽ ഭയങ്കര ഒരു ഈ മുഴക്കമായിരുന്നു, ഭയങ്കര ഒരു മുഴക്കമാണ് കേട്ടത്. അവൻ അവിടെ കൊണ്ട വണ്ടി വെച്ചിട്ട് അതുകൂടെ നടന്നു വരാനാട്ടോ പ്ലാൻ. ഏതായാലും പറ്റേ, നമ്മുടെ പിള്ളേരൊക്കെ അവിടെ നിൽപ്പുണ്ട്. അവൻ നടന്നടാ, അവനെ അവിടം വരാൻ വണ്ടി കൊണ്ടുന്നടാ, അവിടം വരെ അവൻ കൊണ്ടുവന്നേ. അവൻ ദേ വരുന്നേട്ടോ. മരം മറയ്ക്കണ സൗണ്ട് കേട്ടെന്ന് പറഞ്ഞ ടീമിനെയാണ്. നീ മേളിലേക്ക് നോക്കണന്ന്. അപ്പൊ അവന് വന്നിണ്ട്. നീ ആനയുടെ സൗണ്ട് കേട്ടാ, ഞങ്ങൾ എന്തോ കേട്ടിട്ട് അവിടെ നിന്ന് ഓടി മാറി നടാ അങ്ങോട്ട്. കേരയുടെ സൗണ്ടായിരുന്നു ഗൈസ്. ഏതായാലും നമുക്ക് അങ്ങോട്ട് നീങ്ങിക്കാം, ഇനിയിപ്പോ പേടിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോ കുട്ടമ്പുഴക്കാരും വന്നോണ്ട് ഇല്ലടാ ഡിയോണേ, ഇനൊന്നും പേടിക്കാനില്ല. ഇത് കൂടെ റോക്കറ്റ് പോകുന്നു ഗൈസ്. എന്താ പൊന്നേ മതി, മൊത്തം ഇരുണ്ട് ഒരുമാതിരി അവസ്ഥയായിപ്പോയി. പക്ഷെ എന്നാലും നമുക്ക് അത്യാവശ്യം കുറച്ചൊന്ന് വൈബാക്കാൻ പറ്റി ഗൈസ്. വന്ന സ്ഥലം ഒന്നും കാണാൻ പറ്റി, ഒന്നും വ്യക്തമായി ഒന്നും കാണാൻ പറ്റുന്നൊന്നുമില്ല. എന്നാലും ഏറെക്കുറെ നമുക്ക് വെള്ളച്ചാട്ടമൊക്കെ നിങ്ങൾക്ക് കാണാതിരിക്കും. രാത്രിയായിപ്പോയി മച്ചം വരെ, ഇപ്പം എല്ലാം കിട്ടുന്നുണ്ടോ ബ്രോ? സത്യം പറഞ്ഞാൽ നമ്മള് വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ ഇച്ചിരി അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിരുന്നു. പക്ഷെ എന്നാ സംഭവിച്ചു പോയെന്ന് വെച്ചാൽ ഗൈസ് ഭയങ്കര ഇരുട്ടായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉള്ള ഫോണുകളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വൈബാക്കാണ്. എടാ എല്ലാവരും ഒരു പവർ റേഷൻ അടിച്ചടാ, എല്ലാവരും പവർ റേഷൻ അടിച്ചടാ. ഗൈസ് നമ്മൾ ഏകദേശം ചെരുപ്പൊക്കെ വെച്ചെടുത്ത് ഇപ്പം വണ്ടി കൊണ്ടുന്നുണ്ടായിരുന്നു. അപ്പം ഇനി ഇവിടുന്ന് കയറി പോകണം, നമുക്ക് ചെറിയ ചെറിയ ടാസ്ക്കുണ്ട്. മൂമാർ ഇവിടെ ഇടയ്ക്ക് നേരത്തെ വരുന്നതായതുകൊണ്ട് പിന്നെ അത്ര വലിയ ടാസ്ക് ഇല്ല. വലിച്ചു കൊടുത്തടാ നോക്കിക്കാണ്ട് നീ. ആന വരുന്നതിന് മുമ്പ് പോകാൻ പറ്റുമോ? അവന്മാർ രണ്ടുപേരും നേരത്തെ കയറിപ്പോയി. കയറിപ്പോട്ടെ കയറിപ്പോട്ടെ. ഗൈസ് പടക്കം വെട്ടിയിട്ടുണ്ട് അവിടെ, ചെറിയൊരു പടക്കം അടിച്ചിട്ടുണ്ട് മോനെ. ഞാൻ എടുക്കണോടാ? ഞാൻ എടുക്കാം കൊണ്ടാ. അത് കുഴപ്പം, ഞാൻ എടുത്തോളാം. അതല്ലേ, ഒന്നും പറ്റിയില്ല. ഓ ചെറുതായിട്ട് ഞാൻ എടുക്കാം, വേണേ കൊണ്ടോ. വേറെ ഒന്നും പറ്റിയില്ലോ, കയറി പോരെ.
അപ്പോൾ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കട്ടോ മച്ചാമാരെ. അപ്പോൾ ഇന്ന് നമ്മൾ ഇത്ര രാത്രിയായിപ്പോൾ വീഡിയോ, ഇനി വീഡിയോ എടുക്കാൻ പോകുമ്പോൾ നമ്മളെ തല ഈ ഒരു ടൈമിൽ പോകാൻ വേണ്ടി വിചാരിക്കുന്നില്ല. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ ഗൈസ്.